Hello, welcome to Learnino. ഡിസംബറിൽ നടക്കുന്ന ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിന്റെ സിലബസ് ഡിസ്കഷനും ഒപ്പം നമ്മുടെ ലേണിനോയിലുള്ള കോഴ്സിന്റെ ഡീറ്റെയിൽസും ആണ് ഇന്ന് പറയാൻ പോകുന്നത്. സോ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള സിലബസിൽ നമുക്കറിയാം ഇതിനകത്ത് ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി, മാത്സ് പിന്നെ ഡയറി സയൻസും ആണ് പഠിക്കാനുള്ളത്. വളരെ കൃത്യമായി ഓരോ സബ്ജക്റ്റിലും ഏതൊക്കെ പോർഷൻസ് പഠിക്കണം, അതിൽ നിന്ന് എത്ര മാർക്കിന് ക്വസ്റ്റ്യൻ വരും എന്നുള്ളത് കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് ആയിട്ട് ആ ഒരു പാറ്റേണിൽ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്കത് നല്ല രീതിയിൽ തന്നെ എക്സാം ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ കോഴ്സ് സെറ്റ് ചെയ്തിട്ടുള്ളതും കറക്റ്റ് ഈ പറഞ്ഞ പോലെ ഒരു 60 ഡേയ്സിന്റെ ഒരു കോഴ്സാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓരോ ദിവസം കറക്റ്റ് ആയിട്ട് സബ്ജക്ട്സ് അപ്ഡേറ്റ് ചെയ്ത് പോകുന്ന രീതിയിലാണ്. അപ്പൊ ആ ഒരു പാറ്റേണിൽ പഠിച്ചാൽ നമുക്ക് നല്ല രീതിയിൽ പഠിക്കാനും റിവൈസ് ചെയ്യാനും ടെസ്റ്റ് സീരീസുകൾ അറ്റംപ്റ്റ് ചെയ്യാനും പറ്റുന്ന രീതിയിലാണ് നമ്മൾ കോഴ്സ് ഉള്ളത്. അപ്പൊ നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കോഴ്സ് ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാം. സോ നമുക്ക് ആ സിലബസ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ ഫസ്റ്റ് ഫിസിക്സ് ആണ് വരുന്നത്. ഫിസിക്സിനകത്ത് നമുക്ക് ഫണ്ടമെന്റൽ ഫോഴ്സസ് ഇൻ നേച്ചർ ഒരു മാർക്ക്, യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്സ് അഗൈൻ എല്ലാം 1 മാർക്കിലാണ് വരുന്നത്. മോഷൻ അലോങ് എ സ്ട്രെയിറ്റ് ലൈൻ, മോഷൻ ഇൻ എ പ്ലെയിൻ, ലോസ് ഓഫ് മോഷൻ, വർക്ക്, എനർജി ആൻഡ് പവർ. ഇത് നമുക്കറിയാം +2 ആണ് ക്വാളിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് +2 ഫിസിക്സിന്റെ അതേ സിലബസിൽ തന്നെയാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് മെക്കാനിക്സ് ഓഫ് സോളിഡ്സ്, അതിൽ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ, മെക്കാനിക്സ് ഓഫ് ഫ്ലൂയിഡ്സ്, അതിൽ പാസ്കൽസ് ലോ, ബെർണൗളിസ് തിയറം, സർഫസ് ടെൻഷൻ, വിസ്കോസിറ്റി, കാപ്പിലാരിറ്റി, ഹീറ്റ് ആൻഡ് തെർമോഡൈനാമിക്സ്, ഓസിലേഷൻസ്, ഇലക്ട്രിക് ചാർജ് ആൻഡ് ഫീൽഡ്, ഇലക്ട്രിക് പൊട്ടൻഷ്യൽ ആൻഡ് കപ്പാസിറ്റൻസ് എല്ലാം ഓരോ മാർക്ക് വെച്ചിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് കറന്റ്, ഇലക്ട്രിസിറ്റി, മാഗ്നറ്റിക് എഫക്ട് ഓഫ് കറന്റ് ആൻഡ് മെക്കാനിസം, ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ, alternating current and AC generator, ray optics and wave optics, dual nature of matter and radiation, atomic nuclei, semiconductor. അതായത് +1 ഫിസിക്സിന്റെയും +2 ഫിസിക്സിലും നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം അത് ബ്രീഫ് ചെയ്ത് പഠിക്കണം. ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിക്കണം. കാരണം ഇനി നമുക്ക് കുറച്ച് ദിവസമുള്ളൂ. അപ്പോൾ നമ്മൾ 60 ഡേയ്സ് കോഴ്സിൽ നിങ്ങൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് റിവൈസ് ചെയ്തെടുക്കാനും അതല്ല ഇനി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഫാസ്റ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാനും പറ്റുന്ന രീതിയിൽ ഓരോ ടോപ്പിക് ആയിട്ടാണ് നമ്മൾ ക്ലാസ്, നമ്മളുടെ ഷോർട്ട് ഡ്യൂറേഷൻ ക്ലാസ്സുകളാണ്, വളരെ ലെങ്തി ക്ലാസ്സുകളല്ല നമ്മൾ ചെയ്യുന്നത്. ഓരോ ടോപ്പിക് ആയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രത്യേകത. ഇപ്പോൾ ഓംസ് ലോ ആണെന്നുണ്ടെങ്കിൽ ഓംസ് ലോയ്ക്ക് മാത്രമായിട്ട് ഒരു വീഡിയോ, ഫാരഡേസ് ലോ ആണെങ്കിൽ അതിനൊരു വീഡിയോ. അപ്പൊ ആ രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ. ഓരോരോ കണ്ടന്റ്സിനും MCQs നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ കറക്റ്റ് ആ ഒരു പാറ്റേണിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എക്സാം ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പഠിക്കാനും റിവൈസ് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ ഫിസിക്സിന്റെ ടോപ്പിക്സ് ആണ് പറഞ്ഞത്. നെക്സ്റ്റ് കെമിസ്ട്രിയിൽ ഫസ്റ്റ് സ്ട്രക്ചർ ഓഫ് ആറ്റം വരുന്നുണ്ട്, 1 മാർക്ക്. രണ്ടാമത്തത് കെമിക്കൽ ബോണ്ടിങ് ആൻഡ് മോളിക്കുലാർ സ്ട്രക്ചർ ആണ്, അഗൈൻ 1 മാർക്ക്. പിന്നെ തെർമോഡൈനാമിക്സ് 1 മാർക്ക്, ഇക്വിലിബ്രിയം അതിൽ 2 മാർക്സ് വരുന്നുണ്ട്, കുറച്ചധികം ടോപ്പിക്സ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഓർഗാനിക് കെമിസ്ട്രി, അതിൽ ബേസിക് പ്രിൻസിപ്പിൾസ് ആൻഡ് ടെക്നിക്സ് 2 മാർക്ക്, സൊല്യൂഷൻസ് 2 മാർക്ക്, കെമിക്കൽ കൈനറ്റിക്സ് 2 മാർക്ക്, ആൽക്കഹോൾസ് ആൻഡ് വിനോൾസ് അതിൽ 3 മാർക്ക് വരുന്നുണ്ട്. Then aldehydes, ketones and carboxylic acids 2 മാർക്ക്, ബയോമോളിക്യൂൾസ് അതിൽ കുറച്ച് മാർക്ക് കൂടുതൽ വരുന്നുണ്ട്, 4 മാർക്കാണ് വരുന്നത്. അപ്പൊ കെമിസ്ട്രിയുടെ ടോപ്പിക്കും കഴിഞ്ഞു. അതായത് +1 ആൻഡ് +2 കെമിസ്ട്രിയുടെ ടോപ്പിക്സ്. ഇനി നമുക്ക് ബോട്ടണിയും സുവോളജിയും. ബോട്ടണിയിൽ റീപ്രൊഡക്ഷൻ 2 മാർക്സ്, ബയോടെക്നോളജി ആൻഡ് ഇറ്റ്സ് ആപ്ലിക്കേഷൻസ് 2 മാർക്സ്. Then ecology and environment അത് 1 മാർക്ക്, ഡൈവേഴ്സിറ്റി ഇൻ ലിവിംഗ് വേൾഡ് 1 മാർക്ക്. ഇതിലൊക്കെ നമുക്ക് കുറേയധികം ടോപ്പിക്സ് പഠിക്കണം. 1 മാർക്ക് ഉള്ളെങ്കിലും ഓർഗാനിസംസ് ആൻഡ് പോപ്പുലേഷൻസ്, എക്കോസിസ്റ്റം, ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ, പ്ലാന്റ് കിങ്ഡം 1 മാർക്ക് ആണെങ്കിലും നമുക്ക് കുറെ പോയിന്റ്സ് ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പൊ അത് കറക്റ്റ് പോയിന്റ് ടു പോയിന്റ് ആയിട്ട് പഠിച്ചെങ്കിലേ നമുക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ടോപ്പിക്സ് ഈ ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ നടക്കില്ല. അപ്പൊ ഒരു കറക്റ്റ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള ക്ലാസ്സുകൾ തന്നെയായിരിക്കും നമ്മുടേത്. നെക്സ്റ്റ് വരുന്നത് സ്ട്രക്ചറൽ ഓർഗനൈസേഷൻ ഇൻ പ്ലാന്റ്സ്, ദെൻ സെൽ സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ 2 ഓരോ മാർക്ക് വെച്ചിട്ടാണ്. ദെൻ പ്ലാന്റ് ഫിസിയോളജി 2 മാർക്കാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് സുവോളജിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഹ്യൂമൻ റീപ്രൊഡക്ഷൻ, റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് അതായത് റീപ്രൊഡക്ഷൻ 1 മാർക്ക്. ദെൻ ജനറ്റിക്സ് ആൻഡ് എവല്യൂഷൻ 2 മാർക്ക്, ബയോളജി ആൻഡ് ഹ്യൂമൻ വെൽഫെയർ 1 മാർക്ക്, എക്കോളജി ആൻഡ് എൻവയോൺമെന്റ് പ്ലാന്റ്സ് 1 മാർക്ക്, ഡൈവേഴ്സിറ്റി ഇൻ ലിവിംഗ് വേൾഡ് 1 മാർക്ക്, സെൽ സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ. ദെൻ ഹ്യൂമൻ ഫിസിയോളജി 3 മാർക്ക്. അതിൽ നമുക്ക് വരുന്നത് ഇപ്പൊ ബ്രീതിങ് ആൻഡ് റെസ്പിറേഷൻ, ബോഡി ഫ്ലൂയിഡ്സ് ആൻഡ് സർക്കുലേഷൻ, എക്സ്ക്രീറ്ററി പ്രൊഡക്ട്സ് ആൻഡ് ദെയർ എലിമിനേഷൻ, ലോക്കോമോഷൻ ആൻഡ് മൂവ്മെന്റ്, ന്യൂറൽ കൺട്രോൾ ആൻഡ് കോർഡിനേഷൻ, കെമിക്കൽ കോർഡിനേഷൻ ആൻഡ് റെഗുലേഷൻ എല്ലാ ടോപ്പിക്സും വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും നമ്മൾ ബോട്ടണിയും സുവോളജിയും പറഞ്ഞു. ഇനി നമുക്ക് മാത്സ് ആണ് വരുന്നത്. മാത്സിൽ സെറ്റ്സ്, യൂണിയൻ, ഇന്റർസെക്ഷൻ അതെല്ലാം വരുന്നത്. അതിൽ നമുക്ക് 4 മാർക്ക്, പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ 1 മാർക്ക്,
പെർമ്യൂട്ടേഷൻ ഒരു മാർക്ക്, കോമ്പിനേഷൻ ഒരു മാർക്ക്, ഡിഫറൻഷ്യബിലിറ്റി, അതുപോലെ ഡെറിവേറ്റീവ് ഓഫ് ഫംഗ്ഷൻ, ടാൻജൻസ് ആൻഡ് നോർമൽ, ഇൻക്രീസിംഗ് ആൻഡ് ഡിക്രീസിംഗ് ഫംഗ്ഷൻസ് അത് ഓരോ മാർക്ക് വെച്ച്, പ്രോബബിലിറ്റി ഒരു മാർക്ക്, ബൈനോമിയൽ തിയറം 2 മാർക്ക്, സീക്വൻസ് ആൻഡ് സീരീസ് 3 മാർക്സ്, റിലേഷൻ ആൻഡ് ഫംഗ്ഷൻസ് 2 മാർക്ക്, മെട്രിക്സ് ആൻഡ് ഡിറ്റർമിനൻസ് 3 മാർക്ക്. അപ്പൊ അത്രയും കഴിഞ്ഞാൽ മാത്സും കഴിഞ്ഞു. ഇനി നമുക്ക് ലാസ്റ്റ് വരുന്ന ഒരു പോർഷൻ എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം കുറച്ച് വെയിറ്റേജിൽ വരുന്ന ഒരു 20 മാർക്കോളം വരുന്ന ഒരു പോർഷൻ ആണ് ബേസിക് ഡയറി സയൻസ് എന്ന് പറയുന്നത്. അപ്പൊ ബേസിക് ഡയറി സയൻസ് ഇത് മാത്രമായിരിക്കും ഒരുപക്ഷെ നമ്മൾ +2 പഠിക്കാത്തത്, ബാക്കിയെല്ലാം നമ്മൾ +2 പഠിച്ചതാണ്. അപ്പൊ ഇത് കുറച്ച് നമ്മൾ ജനറൽ ആയിട്ട് തന്നെ അറിഞ്ഞിരിക്കണം. ഡയറി ഡെവലപ്മെന്റ് ആൻഡ് കോപ്പറേറ്റീവ് സിസ്റ്റം, ഓവർവ്യൂ ഓഫ് ഡയറി ഇൻഡസ്ട്രി ഇൻ ഇന്ത്യ, ഹിസ്റ്ററി ഓഫ് ഡയറി ഡെവലപ്മെന്റ് ഇൻ ഇന്ത്യ ആൻഡ് കേരള. ഇത് ജനറൽ ആയിട്ട് നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. അതിൽ 2 മാർക്ക്. പിന്നെ മിൽക്ക് പ്രൊഡക്ഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അതിന്റെ ക്ലാസിഫിക്കേഷൻ ഓഫ് ആനിമൽ ബ്രീഡ്സ്, ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷൻ, ഡയറി ഫാമിംഗ് പ്രാക്ടീസസ് കാര്യങ്ങളെല്ലാം 5 മാർക്ക്. മിൽക്ക് പ്രോസസിംഗ് ആൻഡ് പ്രിസർവേഷൻ ആണ് അടുത്തത് വരുന്നത്. അതിന്റെ പ്രൈസിംഗ്, മാർക്കറ്റ് മിൽക്ക്, പ്രിൻസിപ്പിൾ ഓഫ് മിൽക്ക് പ്രോസസിംഗ്, പാസ്ചറൈസേഷൻ, സ്റ്റെറിലൈസേഷൻ എല്ലാം കൂടെ, റെഫ്രിജറേഷൻ ആൻഡ് ഫെർമെന്റേഷൻ അത് 5 മാർക്ക് നല്ല വെയിറ്റേജ് വരുന്നുണ്ട്. പിന്നെ ഡയറി പ്രോഡക്ട്സ് ടെക്നോളജിയെ കുറിച്ച്, fat rich products, fermented milk products, ice cream and frozen desserts, traditional dairy products അതെല്ലാം കൂടെ വരുന്ന 4 മാർക്കും. പിന്നെ ക്വാളിറ്റി കൺട്രോൾ ആൻഡ് സേഫ്റ്റി ഇൻ ഡയറി ഇൻഡസ്ട്രി അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യം, ക്വാളിറ്റി കൺട്രോൾ കാര്യങ്ങൾ എങ്ങനെയാണ്, അതിന്റെ ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് എങ്ങനെയാണ്, ഹൈജീൻ ആൻഡ് സാനിറ്റൈസേഷൻ സാനിറ്റേഷൻ കാര്യങ്ങളെല്ലാം 4 മാർക്ക്. ഇത് ജനറൽ ആയിട്ട് നമുക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. സോ നമ്മൾ ഇത് നമ്മുടെ കോഴ്സ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീക്കിലെ എല്ലാ സബ്ജക്റ്റുകളും നമ്മൾ ക്ലാസ്സുകൾ പോകുന്ന രീതിയിലാണ്. ഇപ്പോൾ മൺഡേ ടു ഫ്രൈഡേ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, സുവോളജി, മാത്സ്, ഡയറി സയൻസ്. അപ്പൊ എല്ലാ വീക്കിലും എല്ലാ സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ കോഴ്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ പാരലായിട്ട് എല്ലാ സബ്ജക്റ്റുകളും ഒരുമിച്ച് പഠിച്ചു പോകാം. ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് എല്ലാ സബ്ജക്ട്സും നമുക്ക് കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യാം. ഒപ്പം നമ്മൾ ഇതിന്റെ ടെസ്റ്റ് സീരീസും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ലെക്ചേഴ്സും അതേപോലെ തന്നെ MCQസും ഇൻക്ലൂഡഡ് ആണ്. സോ നമ്മൾ കോഴ്സ് പർച്ചേസ് ചെയ്യണം എന്നുള്ളവർ ഇപ്പോൾ തന്നെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് കോഴ്സ് പർച്ചേസ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്താൽ മതി. താങ്ക്